ഗൈസ്, അപ്പം ഞാനിപ്പം ഉള്ളത് ഒരു കിടുക്കാച്ചി പരിപാടി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം എന്താണ് പരിപാടി കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പം ഞാനിപ്പോൾ പോകുന്നത് ഒരു കിട്ടിക്ക പരിപാടിക്കാണ്. അതായത് ഒരു MMA ഫൈറ്റിൻ്റെ ലൈവ് ഫുള്ള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതായത് അവിടെ എന്താണ് നടക്കുന്ന എല്ലാ കാര്യവും കിട്ടിലെ ഫൈറ്റാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ UFC ഫൈറ്റ് എന്നൊക്കെ പറയുന്നത് കിട്ടിലെ കിക്ക് ബോക്സിങ് എല്ലാ സംഭവം ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ആയിട്ടില്ലേ MMA ആണ്. അപ്പം ആ ഫൈറ്റ് മൊത്തം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം എവിടെയാണ് ഇവന്റ് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണണം. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ചൊക്കെ പൊളിച്ചു വെച്ചോ. അപ്പം നമുക്ക് ഫുൾ വിഷ്വലായിട്ട് നിങ്ങൾ കണ്ടോ കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ സ്ഥലത്തേക്ക് പോവാണ്. അവിടെ നിറച്ച ആൾക്കാരാണ് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പം തന്നെ ലോഡാകുന്നുണ്ട്. 14 സെക്കൻഡിനുള്ളിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ലേ, വണ്ടി വന്ന് നമ്മളെ ചമ്പും ഗൈസ്. ഇത് പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്, ഫുള്ള് പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് നമ്മളിപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ട് ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാനവിടെ കുറച്ചൊരു സൂം ചെയ്യാം. ഇവിടെ കുറച്ച് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് വണ്ടി കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ സ്പോൺസേഴ്സും അവരുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ വെച്ചാണ് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് അവർ റെയിൻകോട്ട് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ കയ്യിൽ ബാഡ്ജ് അടിച്ച് തന്നിട്ടുണ്ട്. അപ്പം നോക്ക് ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. മഴയാണ്, മഴയത്തൊരു ഫൈറ്റ് സീനായിരിക്കും ഗൈസ്. ഈ ഫൈറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തരുത്. അവർ തന്ന ജാക്കറ്റും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അത് എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. അവിടെ വോൾഫ് എഗ്ലമെൻ്റ് ഷോപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇപ്പം ഒരു കിട്ടിലൻ MMA ഫൈറ്റാണ് ഗൈസ് കാണാൻ പോകുന്നത്. ഫൈറ്റ് എങ്ങനെ ഉണ്ടാകുന്ന എനിക്കൊരു പിടുത്തമില്ല. കുറച്ച് പാട്ടൊക്കെ വരും, അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഞാനത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് ഫൈറ്റർ ഹൗസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ചാമ്പ്യൻഷിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് ഞാൻ റിങ് കാണിച്ചു തരാം. സീന് റിങ്ങാണ് ഗൈസ്. ഇതിനകത്ത് എൻ്റെ സീറ്റ് ഫസ്റ്റ് ഞാൻ കണ്ടുപിടിക്കണം. അപ്പോൾ എൻ്റെ സീറ്റ് എവിടെയാണെന്ന് പറയട്ടെ. ഇതിവിടെ നമ്മൾ റിങ് വെച്ചിട്ടുണ്ട്. കിട്ടില്ല സെറ്റപ്പിലാണ് ഇപ്പോൾ ഇവിടെ സ്ഥലം ഇരിക്കുന്നത്. സീനല്ലേ ഗൈസ്. ഇവനാട്ടെ എൻ്റെ കോച്ച്. ഞാൻ ബോക്സിങ്ങിനൊക്കെ പോകുന്ന അവിടുത്തെ എൻ്റെ കോച്ച് ഇവനാണ്. ഇവരാണ് മെയിൻ സ്പോൺസേഴ്സ്. നോക്ക്, ഇത് നമ്മൾ ഏറ്റവും അടുത്തുള്ള സീറ്റാണ് എത്തിയത്. ഇവിടെ നിന്നാണ് ലൈവ് ടെലികാസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏറ്റവും തൊട്ടടുത്ത് നമുക്ക് സീറ്റ് ഗൈസ് 7. നമുക്ക് തൊട്ടടുത്ത് നിന്ന് ഫൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇതുകൊണ്ടോ റിങ് എത്ര മാക്സിമം സൂം ആവുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ സൂം ചെയ്ത് എന്തായാലും നിങ്ങളെ കാണിച്ചു തരാൻ നോക്കാം. കിട്ടില്ല ഫൈറ്റും കാര്യമില്ല. ആൾക്കാരൊക്കെ അവിടെ ജോലിയുണ്ട്, പോലീസുകാരുണ്ട്, പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാട്ടും കാര്യങ്ങൾ 2 റിങ് ഉണ്ട്. ഒന്ന് ഇവിടെയുണ്ട്, ഇപ്പറയുണ്ട്. അത് ക്ലോസ് ആക്കി വെച്ചിട്ടുള്ളത്, അത് കുറച്ച് ഓപ്പൺ ആക്കി ആയിരിക്കും. എന്തായാലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് എല്ലാ വിഷ്വൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും ഗൈസ്. Yeah, good timing here.
Ar kils mūsų riteriai paskutiniam šturmui, ar jau teks laukti teisėjo verdikto? Aleksandro priešininkas Lietuvos.